അപ്പം ജപിക്കാനുള്ള ഏറ്റവും ലളിതമായിട്ടുള്ള ഒരു മാർഗവും കൂടി നമുക്ക് ചിന്തിച്ചിട്ട് മുന്നോട്ട് നീങ്ങാം. പലതരത്തിൽ പല ആൾക്കാരും സഹസ്രനാമം പല രീതിയിലും ജപിക്കുന്നവരുണ്ട്. ഗുരുപദേശമായിട്ട് സഹസ്രനാമം ഉപാസനയായിട്ട് എടുത്തിട്ടുള്ളവർ അത് മാറ്റണ്ട. അല്ലാത്തവർക്കായിട്ട് സഹസ്രനാമം തുടങ്ങിയാൽ മുറിച്ച് പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് പിന്നെ ബാക്കി ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ബാക്കി ജപിക്കാം എന്നുള്ളത് ചെയ്യരുത്. 24 അക്ഷരങ്ങളിൽ കൂടുതലുള്ള ഇതുകൊണ്ട് വിഷ്ണു സഹസ്രനാമം ഒരു മാലാമന്ത്രത്തിൻ്റെ കൂട്ടത്തിലാണ് പെടുത്തുന്നത്. മന്ത്രോപാസനയായിട്ട് വിഷ്ണു സഹസ്രനാമം എടുക്കുന്നവരും ഉണ്ട്. അതുകൊണ്ട് അത് മുറിച്ച് ജപിക്കരുത്, കാരണം ഇതൊരു മന്ത്രവും കൂടിയാണല്ലോ. പിന്നെ എങ്ങനെ ജപിക്കുക, എവിടെ ഇരുന്ന് ജപിക്കാം, എപ്പോൾ ജപിക്കാം എന്നൊക്കെയുള്ള ചിന്തയുണ്ട്, സംശയമുണ്ട്. ഏറ്റവും ഉത്തമം രാവിലെ തന്നെ ജപിക്കുന്നതാണ്. രാവിലെ ആകുമ്പം നമ്മൾ നല്ല ഫ്രഷായിരിക്കും, റിലാക്സ്ഡ് ആയിരിക്കും. ഇപ്പോൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വിളക്കൊക്കെ കത്തിച്ച് നമ്മുടെ എക്സസൈസിനൊക്കെ ശേഷം വന്നിട്ട് പ്രാർത്ഥിക്കാനിരിക്കുന്ന സമയത്ത് സ്വസ്ഥമായിട്ടിരുന്ന് നമുക്ക് ജപിക്കാം. അതിന് സമയമില്ലാത്തവർ വൈകിട്ട് സന്ധ്യാസമയത്ത് ജപിക്കാം. അതിനും സമയമില്ലാത്തവർക്ക് ഉച്ചയ്ക്കൊക്കെ സമയമുണ്ടെങ്കിൽ അപ്പം ജപിക്കാം. അതും പറ്റാത്തവർക്ക് യാത്രക്കിടയിൽ സമയം കിട്ടുവാണെങ്കിൽ അങ്ങനെ ജപിക്കാം. ട്രെയിനിലൊക്കെ ഇരുന്ന് ജപിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ കാറിനകത്തൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് സീറ്റിൻ്റെ സൈഡിലൊക്കെ ഇരുന്ന് ജപിക്കുന്നവരുണ്ട്. അതൊക്കെ ഒന്നും പറ്റിയില്ലെങ്കിൽ, ഇതൊന്നും എനിക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ രാത്രിയിൽ നമുക്ക് രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് സഹസ്രനാമം ജപിച്ചിട്ട് കിടന്നുറങ്ങാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി. മുടക്കാതിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശിച്ചത്. പിന്നെ എവിടെ ഇരിക്കാം, എങ്ങനെ ഇരിക്കാം, ആസനം ആണ് അടുത്തത്. സ്ഥിരം ആയിരിക്കണം, സുഖമുള്ളതായിരിക്കണം ആസനം. നമുക്ക് ഒരിടത്ത് ഇരിക്കാൻ പറ്റണം സ്വസ്ഥമായിട്ട്, അത് സുഖമുള്ളതുമായിരിക്കണം. അതിന് ചമ്പ്രം പിണഞ്ഞ് തന്നെ ഇരിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ ഇരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആസനങ്ങൾ സിദ്ധമായിട്ടുള്ളവർക്ക് അങ്ങനെ ഇരിക്കാം. ചമ്പ്രം പിണഞ്ഞ് അധികം നേരം ഇരിക്കാൻ പറ്റാത്തവർക്ക് കസേരയിൽ ഇരിക്കാം, എങ്ങനെ വേണമെങ്കിലും ഇരിക്കാം. സമശീതോഷ്ണ മേഖല ആയിരിക്കണം സാധനയ്ക്ക് തിരഞ്ഞെടുക്കേണ്ടത്. അതുപോലെ തന്നെ വീട്ടിലൊരു സ്ഥലം എന്നും തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. പൂജാമുറിയുള്ളവർ പൂജാമുറിയിലിരിക്കുക. അവിടെ ഡെയിലി ഒരേ സമയം, ഇപ്പോൾ 6 മണിക്കാണെങ്കിൽ നമ്മൾ രാവിലെ സഹസ്രനാമം ജപിക്കുന്നത്, ഡെയിലി 6 മണിക്ക് അവിടെ വന്നിരുന്ന് ഒരേ വസ്ത്രം, ഒരേ നിറത്തിലുള്ള വസ്ത്രം ധരിച്ച്, ഇന്ന് മഞ്ഞയാണെങ്കിൽ നാളെയും മഞ്ഞ ധരിച്ച് സാധനയ്ക്കായിട്ടൊരു വസ്ത്രം വെച്ചിട്ട് അത് ഡെയിലി ധരിച്ചുകൊണ്ട് ഉപാസന ചെയ്യുന്നത് വളരെ ക്ഷേമമാണ്. കുറച്ച് കാലം അടുപ്പിച്ച് നമ്മൾ ഉപാസന ചെയ്ത് കഴിയുമ്പോൾ, ഉപാസന എന്ന വാക്കിൻ്റെ അർത്ഥം ഉപസമീപേ, അടുത്തിരിക്കുക എന്നുള്ളത്, ഈശ്വരനുമായി അടുത്തിരിക്കുക. അപ്പം ഈശ്വരനുമായിട്ട് കുറച്ച് ദിവസം അടുത്തിരിക്കുന്ന സമയത്ത് നമ്മൾ ആ മറ്റൊന്നിനും ഉപയോഗിക്കാത്ത ആ മുറിയിൽ നമ്മുടെ ഈശ്വരീയമായിട്ടുള്ള ചിന്തകൾ ഹെറ്റുകളായിട്ട്, എനർജി പാക്കറ്റുകളായിട്ട് അവിടെ രൂപപ്പെടും. പിന്നെ പിന്നെ നമ്മൾ അവിടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യും. ഇപ്പോൾ ഡെയിലി അതിന് വേണ്ടിയിട്ടുള്ളൊരു സ്ഥലം കണ്ടെത്തുക. പൂജാമുറിയൊന്നും ഇല്ലാത്ത ഇപ്പോൾ പുറം രാജ്യങ്ങളിലോ ഇന്ത്യയിലോ നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്തൊക്കെ താമസിക്കുന്ന ഒരു ഫ്ലാറ്റിലൊക്കെ ആയിരിക്കും താമസിക്കുന്നത്. ഫ്ലാറ്റിലെ ഒരു പൂജാമുറിക്ക് സൗകര്യമില്ലാത്തവർ ഏതെങ്കിലും ഒരു മൂല അതിന് വേണ്ടിയിട്ട് ഈശ്വരകാര്യത്തിനായിട്ട് മാറ്റിവെക്കുക. വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം കർട്ടനിട്ട് വല്ലതും തിരിച്ചോ, അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ടൊന്ന് മറച്ചോ ഒക്കെ ഒരു ചെറിയൊരു സൈഡ് ഒരു മൂല ഇത് ചെയ്യുക. അതിനും പറ്റാത്തവർ അവരവരുടെ ബെഡിലിരുന്ന്, എന്തായാലും കിടക്കാൻ ബെഡുണ്ടാവുമല്ലോ, ബെഡിലിരുന്ന് ചെയ്യുക. ബെഡിലും പറ്റാത്തവർക്ക് വഴിയിലിരുന്നെങ്കിലും അത് ജപിക്കാം. അങ്ങനെയൊക്കെ ജപിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. കാലാവസ്ഥ എന്ന് പറയുന്നത് സമശീതോഷ്ണ മേഖലയായിരിക്കണം. ഒരുപാട് തണുപ്പും ആവരുത്, ഒരുപാട് ചൂടും ആവരുത്, കാരണം ഇത് രണ്ടും നമുക്ക് അസ്വസ്ഥതയുണ്ടാക്കുക. ജപത്തിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ
പോകും. പിന്നുള്ളത് എന്ന് പറയുന്നത് ഇരിപ്പിടം എന്താവണം എന്നുള്ളതാണ്. ഇരിക്കാൻ ഏറ്റവും ഉത്തമം കമ്പളമാണ്, വൂൾ എന്ന് പറയുന്ന സാധനം. അത് മേടിച്ച് മടക്കിയിട്ട് ഇരിക്കുക. പണ്ട് കാലങ്ങളിൽ പലതരത്തിലുള്ള ഇരിപ്പിടങ്ങളെപ്പറ്റി ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. അതൊന്നും ഇന്ന് എല്ലാം ഒന്നും ആപ്ലിക്കബിളല്ല. കാരണം അതിൽ പറയുന്ന പുലിത്തോലുമൊക്കെ, കടുവാത്തോലുമൊക്കെയാണ് ഉത്തമമായിട്ട് പറയുന്നത്. അതൊക്കെ ഇന്ന് വീട്ടിൽ വെച്ചാൽ തന്നെ പോലീസുകാർ പൊക്കി എടുത്ത് കൊണ്ടുവന്നകത്തിടും. അതൊന്നും ചെയ്യരുത്. പിന്നെ ഉള്ളത് എന്ന് പറയുന്നത് നല്ല മണമുള്ള സ്ഥലമായിരിക്കണം. കാരണം എന്തെങ്കിലും ജപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും അസ്വസ്ഥതയുള്ള ഒരു മണം വന്ന് നമ്മുടെ മൂക്കിനെ സ്വാധീനിച്ചാൽ നമ്മുടെ ജപത്തിൽ നിന്നുള്ള നമ്മുടെ ശ്രദ്ധ പോകും. അപ്പം ആ ശ്രദ്ധ പോകാതിരിക്കാൻ വേണ്ടിയിട്ടൊരു ചന്ദനത്തിരിയോ എന്തെങ്കിലും ഒന്ന് കത്തിച്ച് വെച്ച്, സംപ്രാണി എന്തെങ്കിലും ഒന്ന് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ശുദ്ധമായൊരു അന്തരീക്ഷം നമുക്ക് ഫീൽ ചെയ്യും. ചുരുക്കത്തിൽ കണ്ണ്, മൂക്ക്, നാക്ക്, തൊക്ക്, ചെവി എന്നിട്ടുള്ള 5 ഇന്ദ്രിയങ്ങളെ ഏകമായ അഗ്രത്തിലേക്ക് കൊണ്ടുവരിക. അപ്പം ഏകാഗ്രത ഉണ്ടാവും. ആ ഏകമായ അഗ്രത്തിലേക്ക് കൊണ്ടുവരാനുള്ള ടൂളാണ് വിഷ്ണു സഹസ്രനാമം. കുറച്ച് കാലം കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് ജപിക്കുന്ന സമയത്ത് ഇതൊരു ഡീപ്പ് മെഡിറ്റേഷൻ ലെവലിലേക്ക് ഇത് പോവുകയും നമ്മുടെ ബ്രെയിൻ സെൽസ് സ്ലോ ഡൗൺ ചെയ്യുകയും ന്യൂറോൺസ് ആക്റ്റീവ് ആവുകയും ഒക്കെ ചെയ്യും. സാധാരണ ലെവലിലുള്ള ബ്രെയിൻ വേവ്സിൽ നിന്നും തീറ്റ ഡെൽറ്റ തലത്തിലേക്ക് വേവ്സ് മാറുകയും നമ്മൾ അമാനുഷികമായ രീതിയിലുള്ള ചിന്തകൾ നമുക്ക് വരികയും ആ പുതുമയുള്ള ചിന്തകൾ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിന് യോജിച്ച രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യുന്ന സമയത്ത് നാട്ടുകാർ പറയും അയാൾ ക്രിയേറ്റീവ് ആണ്, അയാൾ സക്സസ്ഫുൾ ആണ്, അയാൾ ലെജൻഡ് ആണ്, അയാൾ അച്ചീവർ ആണെന്നൊക്കെ നാട്ടുകാർ പറയും. നമ്മളപ്പോഴും തൃപ്തരും ആയിരിക്കും ജീവിതത്തിൽ. അപ്പം അതിനുള്ള ഏറ്റവും ലളിതമായിട്ടുള്ളൊരു മാർഗമാണ് ജപം. ജപം ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. ഏതുപോലെയാണോ ജീവിതത്തിൽ സൗന്ദര്യവും സന്തോഷവും അത്യാവശ്യമായിട്ടുള്ളത്, അതുപോലെ തന്നെ മനസ്സ് വികസിച്ച് ഒരു വ്യക്തി രൂപപ്പെടാൻ മനസ്സിനെ ട്രെയിൻ ചെയ്യുന്ന എന്തെങ്കിലുമൊന്ന് അത്യാവശ്യമാണ്. അതിന് ഏറ്റവും എളുപ്പമുള്ള മാർഗവും ജപമാണ്, സഹസ്രനാമ ജപമാണ്. കാരണം ഇതിന് വലിയ നിയമങ്ങളില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ഒരു സ്വഭാവങ്ങളും മാറ്റാതെ, ബലം പിടിച്ച് മാറ്റാതെ, തെറ്റായിട്ടുള്ളതൊക്കെ മാറ്റാം, അത് അവരവർക്ക് തെറ്റാണെന്ന് തോന്നുന്നത് മാറ്റാം. നമ്മുടെ ധാർമ്മിക ജീവിത ചുറ്റുപാടുകൾക്ക് ചേരാത്ത പല കാര്യങ്ങളും ബലം പിടിച്ചിട്ട് മാറാതെ ഒരുപാട് പേര് സങ്കടപ്പെടുന്നുണ്ടാവും. ഒരുപാട് പേര് ചിന്തിക്കുന്നുണ്ടാവും എന്നെ ഒന്നിനും കൊള്ളില്ല എന്ന്. അവർക്കൊക്കെ ഉള്ളൊരു ഉപായമാണിത്. അപ്പോൾ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് നിത്യേന സഹസ്രനാമം ജപിച്ച് ശീലിച്ചാൽ അവരുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഈശ്വരാനുഗ്രഹം കൊണ്ട് വന്നു ചേരും. ശ്രീകൃഷ്ണസ്വാമി അനുഗ്രഹിക്കും. അപ്പം നമുക്ക് പ്രശ്നങ്ങളും മാറ്റം വരും. അപ്പം ഇരിക്കുന്നത് നമുക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുന്നതായിരിക്കണം. തറയിലൊക്കെ ചമ്രം പണഞ്ഞ് എല്ലാവർക്കും ഒന്നും ഇരിക്കാൻ പറ്റില്ല. പറ്റാത്തവർക്ക് കസേര ഇട്ടിരിക്കുക, അല്ലാത്തവർ തറയിൽ തന്നെ ഇരുന്ന് ശീലിക്കുക. ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ തറയിൽ തന്നെ ഇരുന്ന് ശീലിക്കുക. കമ്പിളിയോ മറ്റു കാര്യങ്ങളിട്ട് ഉപയോഗിച്ച് ശീലിക്കുക. ഉപാസനയ്ക്കായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഇരിപ്പിടം വേറൊരാൾക്ക് കൊടുക്കരുതെന്നും കൂടിയാണ് പറയുന്നത്. പക്ഷെ സാധാരണ തുടക്കകാലത്ത് അത്യാവശ്യം നമ്മുടെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് സമശീതോഷ്ണ മേഖലയായിരിക്കണം, മൂക്കിനെ സ്വാധീനിക്കുന്ന ഒരു മണം വേണം, അധികം ശബ്ദമുള്ള സ്ഥലമാവരുത്, അങ്ങനെയൊക്കെ വെച്ച് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ ഏകമായ ആഗ്രഹത്തിലേക്ക് കേന്ദ്രീകരിച്ചു കൊണ്ടുവേണം സഹസ്രനാമം ജപിക്കാൻ. ഇനി ഒരു കാര്യം കൂടെ പറയാം. നമ്മുടെ ധ്യാനം ജപിക്കുന്ന കാര്യങ്ങൾ നേരത്തെ ഒന്ന് പറഞ്ഞിരുന്നു. ഇതിലെ ധ്യാനം എന്ന് പറയുന്നത് ഹൃദയപത്മ കർണിക മധ്യത്തിൽ, ഹൃദയപത്മത്തിൽ ഇവിടെ ഒരു താമര സങ്കല്പിച്ചിട്ട് അതിൽ നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുള്ള 6 ധ്യാനങ്ങളിൽ ഏതെങ്കിലും ഒരു ധ്യാന സ്വരൂപം അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഒരു ധ്യാന സ്വരൂപം ഭഗവാന്റെ അതിൽ ഹൃദയപത്മത്തിൽ ഇരിക്കുന്നതായിട്ട് സങ്കല്പിച്ച് ആ ചൈതന്യം നമ്മുടെ ശരീരം മൊത്തവും പടരുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ചതുർബാഹുവായിട്ടുള്ള നാരായണസ്വാമിയെ ധ്യാനിച്ചുകൊണ്ട് വേണം സഹസ്രനാമം ജപിച്ചാൽ. അങ്ങനെ ജപിച്ചാൽ, മനസ്സറിഞ്ഞ് അങ്ങനെ ജപിച്ചാൽ ഉറപ്പായിട്ടും
ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും, 100% ഉറപ്പാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, മഹർഷീശ്വരന്മാർ പറഞ്ഞ മാർഗത്തിലൂടെ സഞ്ചരിച്ചിട്ടുള്ളവർക്കെല്ലാം ജീവിതത്തിൽ അനുഗ്രഹം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ മഹർഷീശ്വരന്മാർ പറഞ്ഞിട്ട് ഉള്ള മാർഗത്തെ പൂർണ്ണമായിട്ട് മനസ്സിലാവാതെ പോയിട്ട് പോലും നമ്മളെല്ലാം ഭഗവാൻ അനുഗ്രഹിക്കുന്നുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ ഈ വരുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരും ശ്രീകൃഷ്ണ ഭഗവാന്റെ ഉപാസനാ പദ്ധതിയോ സഹസ്രനാമോ അറിയാവുന്നവരുമാണ്, അല്ല ഭക്തിയുള്ളവരാണ് പലരും. ചിലവർക്ക് ഭക്തി ഉണ്ടോ എന്ന് പോലും അറിയില്ല. ഭഗവാൻ വന്ന് കണ്ടിട്ട് പോകുമ്പോൾ ഒരു സന്തോഷത്തിലാണ്. എന്നിട്ട് പോലും നമ്മുടെ എല്ലാ കുഴപ്പങ്ങളും സഹിച്ച് നമ്മളെ കാണിക്കുന്നതെല്ലാം കണ്ടുകൊണ്ടിരുന്നിട്ട് അവിടെ ചെല്ലുന്ന സമയത്ത് നമ്മൾ ഭഗവാനോട് ഭക്തിപൂർവ്വം പറയുന്നതെല്ലാം സത്യമാണെന്ന് ഭഗവാൻ വിശ്വസിക്കുന്നുവെന്ന് നമ്മളെ ചിരിച്ച് കാണിച്ച് നമ്മളെ സന്തോഷിപ്പിച്ച് പറഞ്ഞു വിടുന്നു. അത്ര കാരുണ്യവാനാണ് ഈശ്വരൻ. ആ കാരുണ്യവാനായിട്ടുള്ള ഭഗവാനെ ഇന്ന് മുതൽ നമ്മൾ സഹസ്രനാമം ജപിക്കുന്നവർ ജപിക്കണം. എല്ലാവരും വിഷ്ണുഭക്തരെല്ലാം സഹസ്രനാമം ജപിച്ചിരിക്കണം. ഭഗവാനെ ആശ്രയിക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗമാണത്. മനുഷ്യന് സാധാരണ തലത്തിലിരുന്നു കൊണ്ട് ഒരിക്കലും വാക്കുകൾ കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുന്നതല്ല പരമാത്മാവിൻ്റെ ചൈതന്യവും അതിൻ്റെ ആനന്ദവും. അത് അനുഭവത്തിൽ തെളിഞ്ഞു വരേണ്ടതാണ്. ഭഗവാൻ്റെ സഹസ്രനാമം ആകുന്ന 1000 നാമങ്ങൾ അടങ്ങിയിട്ടുള്ള മഹാസമുദ്രമാകുന്ന പാലാഴിയിലൂടെ, ആനന്ദസമുദ്രത്തിലൂടെ നമുക്കൊരു യാത്ര ചെയ്യാം. അതിൽ നീന്തിക്കളിക്കാം, നമുക്ക് സന്തോഷിക്കാം. അപ്പം എല്ലാവരെയും നാരായണസ്വാമി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 1-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം.